ഹായ് ഓൾ. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്വാണ്ടം മെക്കാനിക്കൽ മോഡലിനെ കുറിച്ചാണ്. നമ്മൾ തോംസൺ മോഡലിനെ കുറിച്ച് പഠിച്ചു, റുദർഫോർഡ് മോഡലിനെ കുറിച്ച് പഠിച്ചു, ബോർ മോഡലിനെ കുറിച്ച് പഠിച്ചു. ഇനി പഠിക്കാൻ പോകുന്നത് ഇന്ന് നമ്മൾ വെൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ആറ്റം മോഡലാണ് ക്വാണ്ടം മെക്കാനിക്കൽ മോഡൽ. ആ മോഡലിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആ മോഡലിലേക്ക് എത്തിയിട്ടുള്ള രണ്ട് ഫൈൻഡിങ്സ്, അതായത് ദ ഫൈൻഡിങ്സ് ദാറ്റ് ലെഡ്സ് ടു ക്വാണ്ടം മെക്കാനിക്കൽ മോഡൽ, ക്വാണ്ടം മെക്കാനിക്കൽ മോഡലിലേക്ക് എത്തിച്ച രണ്ട് ഫൈൻഡിങ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്വാണ്ടം മെക്കാനിക്കൽ മോഡലിലേക്ക് എത്തിച്ച രണ്ട് കണ്ടുപിടുത്തങ്ങളാണ് ഒന്ന് ഡ്യുവൽ ബിഹേവിയർ ഓഫ് മാറ്ററും രണ്ട് ഹൈസൻബർഗ്സ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളും. ഡ്യുവൽ ബിഹേവിയർ ഓഫ് മാറ്റർ ആൻഡ് ഹൈസൻബർഗ്സ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ, ഇതെന്താണെന്ന് നമുക്ക് വൺ ബൈ വൺ നോക്കാം. ഡ്യുവൽ ബിഹേവിയർ ഓഫ് മാറ്റർ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇലക്ട്രോ മാഗ്നറ്റിക് വേവിൻ്റെ ഡ്യുവൽ ബിഹേവിയർ. അതേപോലെ തന്നെ മാറ്റർ, ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൻ്റെ ഡ്യുവൽ ബിഹേവിയർ, അതിനെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഡ്യുവൽ ബിഹേവിയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മാറ്ററിന് ഇലക്ട്രോ മാഗ്നറ്റിക് വേവിൻ്റെ ഡ്യുവൽ ബിഹേവിയർ എന്ന് പറഞ്ഞപ്പോൾ പാർട്ടിക്കിൾ നേച്ചറും ഉണ്ട്, അതിന് വേവ് നേച്ചറും ഉണ്ട്. അതേപോലെ മാറ്ററിൻ്റെയും ഡ്യുവൽ ബിഹേവിയർ എന്ന് പറയുമ്പോൾ അതിനൊരു പാർട്ടിക്കിൾ നേച്ചറുണ്ട്, അതിനൊരു വേവ് നേച്ചറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വേവ് നേച്ചറിനെ കുറിച്ചാണ് നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ പഠിക്കുന്നത്. വേവ് നേച്ചർ ഓഫ് മാറ്റർ എക്സ്പ്ലെയിൻ ചെയ്തത് ഡി ബ്രോഗ്ലി എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റാണ്. വേവ് നേച്ചർ ഓഫ് മാറ്റർ, ഡ്യുവൽ നേച്ചർ ഓഫ് മാറ്ററിൽ പാർട്ടിക്കിൾ നേച്ചറും ഉണ്ട്, വേവ് നേച്ചറും ഉണ്ട്. അപ്പോൾ വേവ് നേച്ചറിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തത് ഡി ബ്രോഗ്ലി ആണ്. അപ്പോൾ ഏത് ഒബ്ജക്റ്റാണോ ഒരു വെലോസിറ്റിയിൽ, ഒരു പെർട്ടിക്കുലർ വെലോസിറ്റിയിൽ മൂവ് ചെയ്യുന്നത്, അതുമായിട്ട് ഒരു വേവ് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതാണ് വേവ് നേച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതൊരു ഒബ്ജക്റ്റും ഒരു പെർട്ടിക്കുലർ വെലോസിറ്റിയിൽ മൂവ് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വേവ്, അതുമായിട്ടൊരു വേവ് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ വേവിൻ്റെ വേവ് ലെങ്ത് എന്താണ്, ആ വേവ് എടുക്കുമ്പോൾ അതിലെ ഒരു വേവിൻ്റെ ലെങ്ത്, അതാണ് വേവ് ലെങ്ത്. ആ വേവ് ലെങ്ത് ആണ് ഡി ബ്രോഗ്ലി എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തത്, ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ വഴി എക്സ്പ്ലെയിൻ ചെയ്തത്. ദാറ്റ് ഈസ് ലാംഡ ഈക്വൽ ടു h/mv. ഡി ബ്രോഗ്ലിയുടെ വേവ് ലെങ്ത് ആണ് ലാംഡ ഈക്വൽ ടു h/mv. എച്ച് എന്ന് പറയുന്നത് നമുക്കറിയാം പ്ലാങ്ക്സ് കോൺസ്റ്റൻ്റ് ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. 6.624 × 10⁻⁻34 ജൂൾ സെക്കൻഡ് ആണ് എച്ച്, പ്ലാങ്ക്സ് കോൺസ്റ്റൻ്റ്. എം എന്ന് പറയുന്നത് ആ ഒബ്ജക്റ്റിൻ്റെ മാസ്, വി എന്ന് പറയുന്ന ആ ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന വെലോസിറ്റി. അപ്പോൾ ഈ എം വി എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ട്, എം ഇൻറ്റു വി ഈസ് മൊമെൻറ്റം എന്ന് നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ട്. സോ ഏത് ഒബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൊമെൻറ്റം, അത് വെച്ചിട്ട് നമുക്ക് ആ ഒബ്ജക്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന വേവിൻ്റെ വേവ് ലെങ്ത് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഡി ബ്രോഗ്ലി പറഞ്ഞിരിക്കുന്നത്. സാധാരണയായിട്ട് ഡി ബ്രോഗ്ലി വേവ് ലെങ്ത്തിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യനിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇക്വേഷനെങ്കിലും നിങ്ങൾ എഴുതി വെക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റുമായിട്ടൊരു വി വെലോസിറ്റി അസോസിയേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, ആ ഒബ്ജക്റ്റിൻ്റെ മാസ് എമ്മു ആണെങ്കിൽ ആ ഒബ്ജക്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന വേവിൻ്റെ വേവ് ലെങ്ത് എന്ന് പറയുന്നത് h/mv ആയിരിക്കും. അല്ലെങ്കിൽ h/mvക്ക് പകരം h/p എന്ന് നമുക്ക് എഴുതാം. അപ്പോൾ ഈ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മാക്രോസ്കോപ്പിക് ഒബ്ജക്റ്റുമായിട്ടല്ല റിലേറ്റ് ചെയ്തിരിക്കുന്നത്, മൈക്രോസ്കോപ്പിക് ഒബ്ജക്റ്റുമായിട്ടാണ്. മൈക്രോസ്കോപ്പിക് ഒബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇലക്ട്രോണ്, പ്രോട്ടോണ്, ആറ്റം, ഇങ്ങനെ വളരെ ചെറിയ മാസുള്ള പാർട്ടിക്കിൾസ്, അവയൊരു പെർട്ടിക്കുലർ വെലോസിറ്റിയിൽ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അവയുമായിട്ട് ഒരു വേവ് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്താണ് h/mv. അതാണ് ഡി ബ്രോഗ്ലീസ് വേവ് ലെങ്ത് എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തത് ക്വാണ്ടം മെക്കാനിക്കൽ മോഡലിലേക്ക് എത്തിച്ച അടുത്തൊരു കണ്ടുപിടുത്തമാണ് ഹൈസൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. ഹൈസൻബർഗിൻ്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. ഹൈസൻബർഗ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് ഇത് പ്രപ്പോസ് ചെയ്തത്. അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളാണ്, അൺസർട്ടൈൻ ആണ്. എന്താണ് അൺസർട്ടൈൻ? ഒരു ഒബ്ജക്റ്റിൻ്റെ പൊസിഷനും മൊമെൻറ്റവും നമുക്ക് സൈമൾട്ടേനിയസ്ലി മെഷർ ചെയ്യുക എന്ന് പറയുന്നത് അൺസർട്ടൈൻ ആണ്. അത് ആ ഒരു പൊസിഷൻ ആൻഡ് മൊമെൻറ്റം അൺസർട്ടൈൻ ആണ്, അത് നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതാണ് ഹൈസൻബർഗ് പറയുന്നത്. ഒരു ഒബ്ജക്റ്റ് ഈ പൊസിഷനിലാണ്, ഇപ്പം സപ്പോസ് ഒരു ഇലക്ട്രോൺ എടുക്കുകയാണ്, ഇലക്ട്രോണിൻ്റെ പൊസിഷൻ ഇതാണ്, ഇലക്ട്രോണിൻ്റെ മൊമെൻറ്റം ഇതാണ് എന്ന് നമുക്ക് സൈമൾട്ടേനിയസ്ലി പറയാൻ പറ്റില്ല. ഒന്നിക്കൽ പൊസിഷൻ നമുക്ക് പറയാം, അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത മൊമെൻറ്റം നമുക്ക് പറയാം. പക്ഷേ രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് ഈ ഇലക്ട്രോണിൻ്റെ പൊസിഷൻ ഇന്നേ ഭാഗത്താണ്, അതിൻ്റെ മൊമെൻറ്റം ഇത്രയാണ് എന്ന് നമുക്ക് സൈമൾട്ടേനിയസ്ലി പറയാൻ വേണ്ടി സാധിക്കില്ല. ഒന്നിക്കൽ അതിൻ്റെ പൊസിഷൻ മാത്രം നമുക്ക് മെൻഷൻ ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ മൊമെൻറ്റം മാത്രം നമുക്ക് മെൻഷൻ ചെയ്യാം.
അതാണ് പറയുന്നത് ഹൈസൻബർഗ്സ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. ഇറ്റ് ഈസ് ഇമ്പോസിബിൾ ടു ഡിറ്റർമൈൻ ബോത്ത് പൊസിഷൻ ആൻഡ് മൊമെൻറ്റം ഓഫ് എ പാർട്ടിക്കിൾ സൈമൾട്ടേനിയസ്ലി ആൻഡ് അക്യുറേറ്റ്ലി. ഒരു ഒബ്ജക്റ്റിൻ്റെ പൊസിഷനും മൊമെൻറ്റവും നമുക്ക് സൈമൾട്ടേനിയസ്ലിയും അക്യുറേറ്റ്ലിയും മെഷർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് എന്നാണ് ഹൈസൻബർഗ്സ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിൽ ഹൈസൻബർഗ് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എല്ലാ അറ്റോമിക് പാർട്ടിക്കിൾസിനും എല്ലാ സബ് അറ്റോമിക് പാർട്ടിക്കിൾസിനും ഇത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ അറ്റോമിക് പാർട്ടിക്കിൾസിനും എല്ലാ സബ് അറ്റോമിക് പാർട്ടിക്കിൾസിനും ഇത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പൊസിഷൻ എന്ന് പറയുമ്പോൾ അതിനെ മെൻഷൻ ചെയ്യുന്നത് ഡെൽറ്റ എക്സ് കൊണ്ടും മൊമെൻറ്റത്തിനെ സ്പെസിഫൈ ചെയ്യുന്നത് ഡെൽറ്റ പി കൊണ്ടുമാണ്. അപ്പോൾ ഡെൽറ്റ എക്സ് ഇൻറ്റു ഡെൽറ്റ പി എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു h/4π ആണ്. ഡെൽറ്റ എക്സ് ഇൻറ്റു എം ഡെൽറ്റ വി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു h/4π. ഡെൽറ്റ എക്സ് ഇൻറ്റു ഡെൽറ്റ വി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു h/4πm. ഓക്കെ, ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ പഠിച്ചു വെക്കണം. ഹൈസൻബർഗ്സ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ ഈ ഡെഫിനിഷൻ എഴുതി വെക്കുക. ഇറ്റ് ഈസ് ഇമ്പോസിബിൾ ടു ഡിറ്റർമൈൻ ബോത്ത് പൊസിഷൻ ആൻഡ് മൊമെൻറ്റം ഓഫ് എ പാർട്ടിക്കിൾ സൈമൾട്ടേനിയസ്ലി ആൻഡ് അക്യുറേറ്റ്ലി. ഡെൽറ്റ എക്സ് പൊസിഷൻ ഇൻറ്റു ഡെൽറ്റ പി മൊമെൻറ്റം ഈസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു, ഈ സിമ്പിൾ മാറിപ്പോവരുത്, h/4π. ഡെൽറ്റ എക്സിനും ഡെൽറ്റ പിൻ്റെ അടുത്തേക്കാണ് ഈ സിമ്പിൾ വായി തുറന്നിരിക്കുന്നത്. ഗ്രേറ്റർ ദാൻ അല്ലെങ്കിൽ ഓർ ഈക്വൽ ടു അങ്ങനെ തന്നെ എഴുതണം, h/4π. ഇനി ഡെൽറ്റ പിക്ക് പകരം നമ്മൾ എന്ത് എഴുതുവാണ്, എം ഡെൽറ്റ വി എന്ന് എഴുതുവാണ്. ഡെൽറ്റ പിക്ക് പകരം നമ്മൾ എഴുതുവാണ് ഡെൽറ്റ എക്സ് ഇൻറ്റു ഡെൽറ്റ പി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു h/4π. ഇനി ഡെൽറ്റ പി എന്ന് പറയുന്നത് എന്താ, പി എന്ന് വെച്ചാൽ എന്താ, എം വി ആണ്. അപ്പോൾ ഡെൽറ്റ പി എന്തായിരിക്കും, മാസ് എന്ന് പറയുന്നത് വാരി ചെയ്യില്ല, ആകെ അവിടെ വാരി ചെയ്യുക എന്തായിരിക്കും, വെലോസിറ്റി ആയിരിക്കും. അപ്പോൾ എം ഡെൽറ്റ വി ആണ് ഡെൽറ്റ പി എന്ന് വെച്ചാൽ. അപ്പോൾ ഡെൽറ്റ എക്സ് ഇൻറ്റു, ഇപ്പോൾ ഇതെന്താ വരിക, ഡെൽറ്റ എക്സ് ഇൻറ്റു എം ഡെൽറ്റ വി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു h/4π എന്ന് വരും. ഓക്കെ, ഇനി നമുക്ക് ഈ എമ്മിനെ ഇങ്ങോട്ടേക്ക്, എം കോൺസ്റ്റൻ്റ് ആണല്ലോ, എമ്മിനെ ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോൾ എന്ത് വരും, ഡെൽറ്റ എക്സ് ഇൻറ്റു ഡെൽറ്റ വി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു h/4πm. ഇതാണ് ഹൈസൻബർഗ്സ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിൻ്റെ ഇക്വേഷൻ. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പം നമ്മൾ 2 പ്രോബ്ലംസാണ് ഇവിടെ പഠിച്ചത്. എന്തൊക്കെയാണ്, 2 ഇക്വേഷൻസ് നമ്മൾ പഠിച്ചു. ഡി ബ്രോഗ്ലീസ് വേവ് ലെങ്ത് ലാംഡ ഈക്വൽ ടു h/mv അല്ലെങ്കിൽ h/p. രണ്ടാമത്തേത് ഡെൽറ്റ എക്സ് ഇൻറ്റു ഡെൽറ്റ വി ഈക്വൽ ടു, അതിലെ 3 സ്റ്റെപ്പും ഇമ്പോർട്ടൻ്റ് ആണ്, ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു h/4πm. അപ്പോൾ ഇതിൽ വേവ് ലെങ്ത് തന്നിട്ട് ഒന്നുകിൽ മാസ് അല്ലെങ്കിൽ വെലോസിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടി പറയും, എച്ച് കോൺസ്റ്റൻ്റ് ആണല്ലോ, അല്ലെങ്കിൽ മൊമെൻറ്റം തന്നിട്ട് വേവ് ലെങ്ത് കണ്ടുപിടിക്കാൻ പറയും. ഇതിൽ ഏതെങ്കിലും ഒരു ഫാക്ടർ തന്നിട്ട് അടുത്തത് കണ്ടുപിടിക്കാൻ വേണ്ടി സാധാരണ ചോദിക്കാറുണ്ട്. പിന്നെ ഡെൽറ്റ എക്സ് ഡെൽറ്റ വി തന്നിട്ട് മാസ് കണ്ടുപിടിക്കാൻ ചോദിക്കാം. ഇതിലെ ഏതെങ്കിലും ഒരു ഫാക്ടർ 1, 2, 3, ഡെൽറ്റ എക്സ് അല്ലെങ്കിൽ ഡെൽറ്റ വി അല്ലെങ്കിൽ എം, ഏതെങ്കിലും ഒന്ന് തന്നിട്ട്, ഏതെങ്കിലും 2 തന്നിട്ട് മൂന്നാമത്തത് കണ്ടുപിടിക്കാൻ വേണ്ടി ചോദിക്കാം. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ക്വാണ്ടം മെക്കാനിക്കൽ മോഡലിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അതിലേക്ക് ലീഡ് ചെയ്തിരിക്കുന്ന 2 കണ്ടുപിടുത്തങ്ങളായിരുന്നു ഡി ബ്രോഗ്ലിയുടെ ഡ്യുവൽ ബിഹേവിയർ ഓഫ് മാറ്ററും അതേപോലെ തന്നെ ഹൈസൻബർഗ്സ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളും. അപ്പോൾ അത് വെച്ചിട്ട് ഹൈസൻബർഗും ഷ്രോഡിഞ്ചറും എന്ത് ചെയ്തു, ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ വെച്ചിട്ട് ക്വാണ്ടം മെക്കാനിക്കൽ മോഡൽ സജസ്റ്റ് ചെയ്തു. ഹൈസൻബർഗും ഷ്രോഡിഞ്ചറും 2 സയൻറ്റിസ്റ്റുകളാണ്, ഹൈസൻബർഗ് ആൻഡ് ഷ്രോഡിഞ്ചർ. ക്വാണ്ടം മെക്കാനിക്കൽ മോഡൽ സജസ്റ്റ് ചെയ്തു. ഇത്രയും കാലത്തെ പോലെ അതൊരു വളരെ റിസർച്ച് ചെയ്തിട്ട് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടൊന്നും അല്ല അത് എക്സ്പ്ലെയിൻ ചെയ്തത്. അത് വളരെ തിയററ്റിക്കലായിട്ടുള്ള മോഡലാണ്. അത്രയും കാലം കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് ഡ്യുവൽ ബിഹേവിയറും ഹൈസൻബർഗ്സ് അൺസർട്ടനിറ്റിയും ഒക്കെ വെച്ചുകൊണ്ട് തിയററ്റിക്കലായിട്ട് സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ് ക്വാണ്ടം മെക്കാനിക്കൽ മോഡൽ എന്ന് പറയുന്നത്. ഹൈസൻബർഗും ഷ്രോഡിഞ്ചറുമാണ് അത് പ്രപ്പോസ് ചെയ്തത്. ഇപ്പോൾ ഷ്രോഡിഞ്ചർ ഒരു ഇക്വേഷൻ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്, h∪ψ ഈക്വൽ ടു ഇ സൈ. h∪ψ ഈക്വൽ ടു ഇ സൈ എന്ന് പറയുന്നൊരു ഇക്വേഷൻ ക്വാണ്ടം മെക്കാനിക്കൽ മോഡലിൽ വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഇക്വേഷനാണ്. h∪ψ ഈക്വൽ ടു ഇ സൈ. h∪ എന്ന് പറയുന്നത് ഹാമിൽട്ടോണിയൻ ഓപ്പറേറ്ററാണ്. ഓപ്പറേറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്ലസ് അഡിഷൻ ചെയ്യാൻ വേണ്ടി പ്ലസ്, സബ്സ്ട്രാക്ഷൻ ചെയ്യാൻ വേണ്ടി മൈനസ്, ഡിവിഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഓപ്പറേറ്റർ. അതേപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ, അഡിഷൻ, സബ്സ്ട്രാക്ഷൻ, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ. അപ്പോൾ അതൊക്കെ ഒരു ഓപ്പറേറ്ററാണ്. അതേപോലെയുള്ളൊരു ഓപ്പറേറ്ററാണ് h∪, ഹാമിൽട്ടോണിയൻ ഓപ്പറേറ്റർ. നമ്മൾ ആറ്റത്തിൻ്റെ കേസിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് h∪. അപ്പം അതിന് എന്താണ് ഹാമിൽട്ടോണിയൻ ഓപ്പറേറ്റർ എന്നാണ് പറയാം.
ഓക്കെ, ഇ എന്ന് പറയുന്നത് എനർജിയാണ് ഈ സൈ, ഇതിനെ സൈ എന്നാണ് പറയുക, സൈ. ഈ സൈ എന്ന് പറയുന്നത് വേവ് ഫംഗ്ഷനാണ്, വേവ് ഫംഗ്ഷൻ. അപ്പോൾ വേവ് ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഒരു ആറ്റത്തിനുള്ളിൽ ഇലക്ട്രോൺ കാണപ്പെടുന്ന റീജിയൻ, ആ റീജിയനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ആര് തരുന്നത്? ക്വാണ്ടം മെക്കാനിക്സ് തരുന്നത്. ആ ഇൻഫർമേഷൻസ് കൂടുതലായിട്ട് ആരാ നമുക്ക് പ്രൊവൈഡ് ചെയ്യുക? വേവ് ഫംഗ്ഷനാണ് പ്രൊവൈഡ് ചെയ്യുക. ഒരാറ്റത്തിൽ ഇലക്ട്രോണിൻ്റെ കാണപ്പെടുന്ന റീജിയൻ എവിടെയാണോ അവിടെ വേവ് ഫംഗ്ഷൻ കൂടുതലായിരിക്കും, വേവ് ഫംഗ്ഷൻ മാക്സിമം ആയിരിക്കും. ഇപ്പോൾ വേവ് ഫംഗ്ഷൻ മിനിമം ആണെങ്കിൽ അവിടെ ഇലക്ട്രോൺസ് കാണപ്പെടുന്ന റീജിയൻ അല്ല, ഇലക്ട്രോൺസ് കാണപ്പെടുന്നില്ല. ഇലക്ട്രോൺസ് ഒരു ആറ്റത്തിൽ എവിടെയാണോ കാണപ്പെടുന്നത്, അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ ഇവിടെ ഇങ്ങനെ ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നൊന്നുമല്ല ഇലക്ട്രോൺസ്. ആക്ച്വലി തിയററ്റിക്കലി പറയുമ്പോൾ ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് ഏതെങ്കിലും ന്യൂക്ലിയസിന് ചുറ്റും ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ കൂടിയിരിക്കുകയായിരിക്കും. അപ്പോൾ ഏത് റീജിയനിലാണോ ഇലക്ട്രോൺസ് കാണപ്പെടുന്നത് കൂടുതൽ, അവിടെ വേവ് ഫംഗ്ഷൻ മാക്സിമം ആയിരിക്കും. ഇവിടെ ഇലക്ട്രോൺസ് ഇല്ല, അതുകൊണ്ട് ഇവിടെ വേവ് ഫംഗ്ഷൻ മിനിമം ആയിരിക്കും. ഇവിടെ ഇലക്ട്രോൺസ് മാക്സിമം കൂടുതലാണ്, അതുകൊണ്ട് ഇവിടെ വേവ് ഫംഗ്ഷൻ മാക്സിമം ആയിരിക്കും. ഇവിടെ ഇലക്ട്രോൺസ് ഇല്ല, അതുകൊണ്ട് വേവ് ഫംഗ്ഷൻ മിനിമം ആയിരിക്കും. അതാണ് വേവ് ഫംഗ്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏത് റീജിയനിലാണോ ഇലക്ട്രോൺസ് മാക്സിമം അതിൻ്റെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് തരുന്നത് വേവ് ഫംഗ്ഷനാണ്. അപ്പോൾ എച്ച് ക്യാപ്പ് എന്ന് പറയുന്ന ഹാമിൽട്ടോണിയൻ ഓപ്പറേറ്റർ, സൈ എന്ന് പറയുന്നത് വേവ് ഫംഗ്ഷൻ, ഇ എന്ന് പറയുന്ന എനർജി, സൈ എന്ന് പറയുന്നത് വേവ് ഫംഗ്ഷൻ തന്നെ. ഓക്കെ, അപ്പോൾ വേവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ച് ഫിസിക്കൽ മീനിങ് ഒന്നുമില്ല, അത് ജസ്റ്റ് ഒരു തിയററ്റിക്കലായിട്ടുള്ള ഇൻഫർമേഷൻ തരികയാണ്. എവിടെയാണ് ഇലക്ട്രോൺസ് കാണപ്പെടുന്നത്, ഇലക്ട്രോൺസ് കാണപ്പെടുന്നുണ്ട് എങ്കിൽ അവിടെ വേവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് വളരെ മാക്സിമം ആയിരിക്കും. അതാണ് വേവ് ഫംഗ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദ റീജിയൻ വെയർ ഇലക്ട്രോൺസ് ആർ ഫൗണ്ട് ഇൻ എൻ ആറ്റം, അതാണ് വേവ് ഫംഗ്ഷൻ. ഓക്കെ, അപ്പോൾ ഇലക്ട്രോൺസ് കാണപ്പെടുന്ന റീജിയനിൽ വേവ് ഫംഗ്ഷൻ മാക്സിമം ആയിരിക്കും. അത്തരം റീജിയനെ പറയുന്ന പേരാണ് ഓർബിറ്റൽസ്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ദ റീജിയൻ വെയർ ഇലക്ട്രോൺസ് ആർ, ഇഫ് ഇൻ എൻ ആറ്റം വെയർ ദ വേവ് ഫംഗ്ഷൻ ഈസ് മാക്സിമം, ഇലക്ട്രോൺസ് ആർ ഫൗണ്ട് there. or the region where electrons are found, wave function is maximum there. ഇലക്ട്രോൺസ് കാണപ്പെടുന്ന റീജിയനിൽ വേവ് ഫംഗ്ഷൻ മാക്സിമം ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് വേറൊരു രീതിയിൽ പറഞ്ഞാൽ വേവ് ഫംഗ്ഷൻ മാക്സിമം ആണെങ്കിൽ അവിടെ ഇലക്ട്രോൺസ് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രോൺസ് കാണപ്പെടുന്ന അത്തരം റീജിയൻസിനെ, വേവ് ഫംഗ്ഷൻ മാക്സിമം ആയിട്ടുള്ള ഇലക്ട്രോൺസ് കാണപ്പെടുന്ന അത്തരം റീജിയൻസിനെ പറയുന്ന പേരാണ് ഓർബിറ്റൽസ്. എന്താണ്? ഓർബിറ്റൽസ്. ഓക്കെ, ഓർബിറ്റല്ല, ഓർബിറ്റൽസ്. ഓർബിറ്റൽസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എസ്, പി, ഡി, എഫ്. അപ്പോൾ ഇങ്ങനെ ഇലക്ട്രോൺസ് കാണപ്പെടുന്ന ഇത്തരം റീജിയൻസിൻ്റെ ഷേപ്പുകൾ അനുസരിച്ചൊക്കെ അതിന് ഓരോ പേരുകൾ കൊടുത്തിരിക്കുകയാണ്. ഒന്ന് എസ് ഓർബിറ്റൽ ഇലക്ട്രോൺസ് കാണപ്പെടുന്ന റീജിയനാണ്. പി ഓർബിറ്റൽ ഇലക്ട്രോൺസ് കാണപ്പെടുന്ന വേറൊരു റീജിയനാണ്. ഡി ഓർബിറ്റൽ ഇലക്ട്രോൺസ് കാണപ്പെടുന്ന വേറൊരു റീജിയൻ. എഫ് ഓർബിറ്റൽ ഇലക്ട്രോൺസ് കാണപ്പെടുന്ന മറ്റൊരു റീജിയൻ. ക്ലിയർ ആണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോൺസ് കാണപ്പെടുന്ന റീജിയൻ ആണല്ലോ നമ്മൾ വേവ് ഫംഗ്ഷൻ മാക്സിമം ആണെന്ന് പറയാം. അപ്പോൾ അവിടെ നമുക്ക് പറയാം വേറൊരു രീതിയിൽ പ്രോബബിലിറ്റി ടു ഫൈൻഡ് ദ ഇലക്ട്രോൺ എന്ന് പറയുന്നത്, ആ ഒരു റീജിയനിൽ ഇലക്ട്രോൺസിനെ കാണാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ വേവ് ഫംഗ്ഷൻ്റെ സ്ക്വയറിന് ഡയറക്റ്റ്ലി പ്രപ്പോർഷണൽ ആണെന്ന് പറയാം. പ്രോബബിലിറ്റി ടു ഫൈൻഡ് ദ ഇലക്ട്രോൺ മാക്സിമം ഈസ് ഡയറക്റ്റ്ലി പ്രപ്പോർഷണൽ ടു, ഇതാണ് നമ്മുടെ വേവ് ഫംഗ്ഷൻ, അതിൻ്റെ സ്ക്വയറിന് ഡയറക്റ്റ്ലി പ്രപ്പോർഷണൽ ആണ് പ്രോബബിലിറ്റി ടു ഫൈൻഡ് ദ ഇലക്ട്രോൺ. സൈ സ്ക്വയർ എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ഡെൻസിറ്റിയാണ്, പ്രോബബിലിറ്റി ഡെൻസിറ്റി. അപ്പോൾ എന്തുകൊണ്ടാണ് സൈ എടുക്കാതെ സൈ സ്ക്വയർ എടുത്തതെന്ന് ചോദിച്ചാൽ നെഗറ്റീവ് വേവ് അല്ലേ, വേവിൻ്റെ ഒരു ഫംഗ്ഷൻ അല്ലേ സൈ. അപ്പോൾ അതിനൊരു നെഗറ്റീവ് വാല്യൂസ് ഒക്കെ ഉണ്ടാവും. വേവിന് ആംപ്ലിറ്റ്യൂഡ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിനൊരു നെഗറ്റീവ് വാല്യൂസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈ സ്ക്വയർ കൊണ്ട് മൾട്ടിപ്ലൈ സൈ സ്ക്വയർ ആക്കി മാറ്റിയത്. അപ്പോൾ മോഡുലസ് ഓഫ് സൈ സ്ക്വയർ, അപ്പോൾ എല്ലാം പോസിറ്റീവായി. അപ്പോൾ പ്രോബബിലിറ്റി ടു ഫൈൻഡ് എൻ ഇലക്ട്രോൺ ഇൻ എ റീജിയൻ ഈസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു സൈ സ്ക്വയർ. സൈ സ്ക്വയർ എന്ന് വെച്ചാൽ അപ്പം സൈ സ്ക്വയറിൻ്റെ വേവ് ഫംഗ്ഷൻ ഉള്ളത് പ്രോബബിലിറ്റി ഡെൻസിറ്റി എന്നൊരു ടേമാണ് അവിടെ വരിക. ഇനി നമ്മൾ ഇത്രയും പറഞ്ഞതിൻ്റെ ഫീച്ചേഴ്സ്, സൈയുടെ ഫീച്ചേഴ്സാണ് നമ്മൾ പറയുന്നത്. ഒരാറ്റത്തിൽ ഇലക്ട്രോൺസ് കാണപ്പെടുന്നുണ്ട് എങ്കിൽ അതിൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെ ക്വാണ്ടൈസ്ഡ് ആയിരിക്കും. ക്വാണ്ടൈസ്ഡ് എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഇൻ്റഗ്രൽ മൾട്ടിപ്പിൾ ആയിട്ട് നമുക്കതിനെ പറയാൻ വേണ്ടി സാധിക്കും. എനർജി ഓഫ് എൻ ഇലക്ട്രോൺ ഇൻ എൻ ആറ്റം എന്ന് പറയുന്നത് ക്വാണ്ടൈസ്ഡ് ആണ്.
ഇനി ഒരു ഷ്രോഡിഞ്ചർ ഇക്വേഷൻ ആണല്ലോ, ഷ്രോഡിഞ്ചർ ഇക്വേഷൻ ആണ് എച്ച് ക്യാപ് സൈ ഈക്വൽ ടു ഇ സൈ എന്ന് പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ. എച്ച് ക്യാപ് സൈ ഈക്വൽ ടു ഇ സൈ എന്ന് പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, അതാണ് ഷ്രോഡിഞ്ചർ ഇക്വേഷൻ. അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ വേവ് ഫംഗ്ഷനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള അലൗഡ് എനർജി ലെവൽസ് ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അലൗഡ് എനർജി ലെവൽസ് ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ പറയാനുള്ളത്, ഒരു അറ്റോമിക് ഓർബിറ്റൽ എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോണിൻ്റെ വേവ് ഫംഗ്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു അറ്റോമിക് ഓർബിറ്റൽ എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോണിൻ്റെ വേവ് ഫംഗ്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി പ്രോബബിലിറ്റി ടു ഫൈൻഡ് എൻ ഇലക്ട്രോൺ ഇൻ എൻ ആറ്റം എന്ന് പറയുന്നത് സൈ സ്ക്വയറിന് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പഠിച്ചു വയ്ക്കണം. എനർജി ഓഫ് എൻ ഇലക്ട്രോൺ ഇൻ എൻ ആറ്റം ക്വാണ്ടൈസ്ഡ് ആണ്. സൊല്യൂഷൻ ടു ദ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ ഗിവ്സ് അലൗഡ് എനർജി ലെവൽ ആൻഡ് കറസ്പോണ്ടിങ് വേവ് ഫംഗ്ഷൻ. അലൗഡ് എനർജി ലെവലും നമുക്ക് കിട്ടും, എനർജിയും കിട്ടും നമുക്കതിൻ്റെ സൊല്യൂഷനിൽ, വേവ് ഫംഗ്ഷനും നമുക്കതിൻ്റെ സൊല്യൂഷനിൽ നിന്ന് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ വേവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്, അറ്റോമിക് ഓർബിറ്റൽ എന്ന് പറയുന്നത് വേവ് ഫംഗ്ഷനാണ് ആ ഇലക്ട്രോണിൻ്റെ. പ്രോബബിലിറ്റി ടു ഫൈൻഡ് ദി ഇലക്ട്രോൺ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു സൈ സ്ക്വയർ. ഇത്രയുമാണ് നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ക്വാണ്ടം മെക്കാനിക്സിൽ നിന്നുള്ള ഷ്രോഡിഞ്ചർ ഇക്വേഷൻസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഈ സൈ വെച്ച് നമുക്ക് കിട്ടുന്ന വേറെ 2 ഇൻഫർമേഷൻസ് ആണ്. അറ്റോമിക് ഓർബിറ്റൽസിനെ കുറിച്ച് ഓൾറെഡി പറഞ്ഞു. 3 dimensional region in space around the nucleus where the probability to find the electron is maximum. ഇലക്ട്രോൺ ഫൈൻഡ് ചെയ്യാനുള്ള റീജിയനാണ് probability to find the electron is maximum around the nucleus. അതാണ് അറ്റോമിക് ഓർബിറ്റൽ എന്ന് പറയുന്നത്. ഇനി വേറെ ഒന്നാണ് ക്വാണ്ടം നമ്പേഴ്സ്. ക്വാണ്ടം നമ്പേഴ്സ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഓഫ് ഇലക്ട്രോൺ ഇൻ എനി ആറ്റം ഡിസ്ക്രൈബ്ഡ് ബൈ ഇറ്റ്സ് ലൊക്കേഷൻ വിത്ത് റെസ്പെക്ട് ടു ന്യൂക്ലിയസ് ആൻഡ് ബൈ ഇറ്റ്സ് എനർജി ഈസ് കോൾഡ് ക്വാണ്ടം നമ്പർ. ദ സ്റ്റേറ്റ് ഓഫ് ഇലക്ട്രോൺ ഇൻ എൻ ആറ്റം, ഒരു ആറ്റത്തിൽ ഒരു ഇലക്ട്രോണിൻ്റെ സ്റ്റേറ്റിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്